ക്രിസ്തുവിൽ പ്രിയരെ, വിസിറ്റേഴ്സ് സഭ അനുഗ്രഹത്തിൻ്റെ ശതാബ്ദിയിലായിരിക്കുമ്പോൾ സ്നേഹവും കരുതലും കൊണ്ട് സഭയെ നയിച്ച പരമപിതാവിന് നിറമനസ്സോടെ കൂപ്പുകരങ്ങളോടെ നന്ദി അർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ഹൃത്താരിൽ രൂപമെടുക്കുന്നത് മുതൽ സൃഷ്ടാവും സൃഷ്ടിയും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു സുഹൃത ഭൂമികയുണ്ട്. അവിടെയാണ് ചില വിശുദ്ധ ജീവിതങ്ങൾ വളരുന്നതും തളിർക്കുന്നതും പുഷ്പിക്കുന്നതും. ദൈവം രൂപകൽപ്പന നൽകിയ ജന്മം ദൈവം വിരിയാനുള്ള ഇടമാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവദാസൻ സെബാസ്റ്റ്യൻ പ്രസന്റേഷൻ അച്ഛൻ 1924 ജനുവരി 29 ആലപ്പുഴയിലെ കാട്ടൂരിൽ വിസിറ്റേഴ്സ് സഭയുടെ വിത്തുപാകി. ഇന്നത് വേനൽക്കാലത്തെയൊക്കെ അതിജീവിച്ച് വരൾച്ചയുടെ കാലത്തും ഫലം നൽകി ഇലകൊഴിയാത്ത വൃക്ഷം പോലെ പടർന്ന് പന്തലിച്ചു നിൽക്കുമ്പോൾ വിശുദ്ധ ആൻസലേം പറഞ്ഞ വാക്കുകളാണ് ഓർമ്മയിൽ വരുന്നത്. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ ഉയർന്ന രീതിയിൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്ന്. വിശുദ്ധ ചാൾസ് ബൊറോമിയോ പറയുന്നു, ക്രിസ്തു എന്നില് കൂടിക്കൂടി വരുമ്പോൾ ഞാൻ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ തുടങ്ങുന്നുവെന്ന്. അതെ, ക്രിസ്തുവിനെ ഹൃദയത്തിലും ശരീരത്തിലും സ്വീകരിച്ച് ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞ് വിശുദ്ധ എലിസബത്തിന് ശുശ്രൂഷ ചെയ്ത പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ചൈതന്യമാണ് വിസിറ്റേഴ്സ് സഭയുടെ ആപ്തവാക്യം, ലിവ് ജീസസ് ആൻഡ് ഗിവ് ജീസസ്. ക്രിസ്തുവിൽ ജീവിക്കുക, ക്രിസ്തുവിന് നൽകുക. അതെ, ദൈവികതയിലേക്ക് മനസ്സുയരുമ്പോഴാണ് നമ്മുടെ കാഴ്ചപ്പാടുകൾ വിശാലമാകുന്നത്. ദൈവഹിതത്തോടുള്ള തുറവിയിൽ ജീവിക്കുമ്പോഴാണ് നാം കടന്നു പോകുന്ന പാതകളുടെ ലാവണ്യം അറിയുന്നത്. നേടാൻ ആർക്കുമാകും, കൈവെടിയാൻ കഴിയുന്നതാണ് സാഫല്യം. ദൈവത്വവും മനുഷ്യത്വവും പങ്കുവെച്ച ക്രിസ്തുവിനെ പോലെ ഒന്നും മിച്ചം വയ്ക്കാതെ ഉള്ളത് മുഴുവൻ കൊടുക്കാനാവണം നമുക്ക്. അപ്പോൾ നമ്മുടെ ജീവിത വഴികളിൽ നന്മയുടെ പൂക്കൾ വിരിയും. നാം ഇല്ലാതാകുന്ന ശൂന്യതയിലേക്ക് ക്രിസ്തു വന്നു നിറയും. നമ്മുടെ കാഴ്ചകൾക്ക് വിശുദ്ധിയുടെ ഹരിത ഭംഗിയുണ്ടാകും. നമ്മുടെ പ്രവർത്തന ശൈലികൾക്ക് ദൈവിക ഭാവങ്ങൾ ഉണ്ടാകും. അങ്ങനെ പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്ത് ഒഴുകുന്ന പുഴയുടെ മനസ്സുപോലെ ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് നമുക്ക് യാത്ര തുടരാം. ഒപ്പം നിറഞ്ഞു നിന്ന് ഭൂമിയെ നിറം പിടിപ്പിക്കുന്ന സമർപ്പിതരായി നമുക്ക് വളരാം. ക്രിസ്തുവിലേക്ക്, ക്രിസ്തുവിലൂടെ ക്രിസ്തുവിനെ പകർന്ന് ലിവ് ജീസസ് ആൻഡ് ഗിവ് ജീസസ്. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.